ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ വന്നിട്ട് ഒരു ഫ്രൈഡേ വ്ളോഗാണ്. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ സ്പെഷ്യലായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു ചിക്കൻ സുർബിയാൻ ബിരിയാണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യണത്. അതെ, പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് സുർബിയാൻ ബിരിയാണി ഉണ്ടാക്കുന്നതും കഴിക്കാൻ പോകണതും കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിരിക്കുന്ന ആ ഒരു ടൈമിൽ പിറകിലേക്ക് നോക്കി നോക്കുമ്പോണ്ട് ഉറുമ്പുണ്ടല്ലോ, ഉറുമ്പ് ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. താഴത്തു നിന്നാണ് പോണത്, പക്ഷേ എവിടെ നിന്നാണ് ശരിക്കും വരുന്നതെന്ന് മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ ഉറുമ്പ് ചോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ചോക്ക് കൊടുത്തിട്ട് വേണം അവിടേക്ക് തേക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനതൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ രാവിലത്തെ ചായയുടെ കടി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. കലക്കിപ്പാറുന്ന അപ്പാണ് കേട്ടോ. നമ്മൾ അരിപ്പൊടി വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് കലക്കിയിട്ടുള്ള അപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. നമ്മളിത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചട്ടി അധികം ചൂടാവാനും പാടില്ല, എന്നാൽ തീരെ ചൂടാവാതിരിക്കാനും പാടില്ല. ഒരു മീഡിയം ഇതിൽ ചൂടാവണം. അതേപോലെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിലും ശ്രദ്ധിക്കണം. ഓവർ വെള്ളമാവാൻ പാടില്ല, എന്നാൽ തീരെ ഒട്ടും വെള്ളം ഉണ്ടാവാതിരിക്കാനും പറ്റില്ല. നമ്മൾ ഈ അപ്പമൊക്കെ ഉണ്ടാക്കാതെ സിമ്പിളല്ലെന്ന് വിചാരിക്കും, പക്ഷെ എല്ലാത്തിനും അതിൻ്റെതായ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അപ്പം ചുട്ടെടുക്കൽ കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ തലേ ദിവസത്തെ ചിക്കൻ കറി കുറച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഏതായാലും തീ കൂട്ടിയതല്ലേ, പിന്നെ അടുപ്പ് തന്നെ ശരിയാക്കി എടുക്കുക വിചാരിച്ചിട്ട് അങ്ങനെ ചിക്കൻ കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ കറി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ ചിരങ്ങക്കൂട്ടുണ്ടല്ലോ അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. എല്ലാം വന്ന് ചൂടാക്കിയെടുക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ തീ വെറുതെ കത്തിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതും ചൂടാക്കിയെടുത്ത് നോക്കുമ്പോൾ പിന്നെ തലേ ദിവസത്തെ ചോറ് കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചാൽ അവിടെ ഇരിക്കുന്നുണ്ടാവുള്ളൂ, പിന്നെ അത് കളയേണ്ടി വരും. അപ്പോൾ ഞാനത് വേഗം തന്നെ തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പം ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ചായ രാവിലെ കാച്ചിയതുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കുകയാണ് കേട്ടോ. മധുരമൊക്കെ ഇട്ടിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചായയുടെയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ചോറും കറിയൊക്കെ ഇങ്ങനെ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ. ഇനി അടുത്ത ജോലി എന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കുകയാണ് കേട്ടോ. അതൊക്കെ അടിച്ചു വാരി തുടച്ച് തിരുമ്പലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ വേറെ ജോലിക്കൊന്നും നമ്മൾക്ക് തിരിയേണ്ട ആവശ്യമില്ലല്ലോ. അതൊക്കെ ഇതൊക്കെ കഴിഞ്ഞാലേ പകുതി കഴിഞ്ഞ പോലെയാണ്. അടിച്ചു വാരി തുടക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം പോയിട്ട് തിരുമ്പാൻ കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ ഒന്ന് തിരുമ്പി പെട്ടെന്ന് തന്നെ വെയിലത്ത് കൊടുത്തിട്ടോ. നല്ല എന്താ പറയുക, പൊട്ടിത്തെറിക്കണ വെയിലായിരുന്നു കേട്ടോ. മോളും അതേപോലെ തന്നെ ഇക്കാക്കാടെ മോളുണ്ടായിരുന്നു. അവർ രണ്ടാളും കൂടിയിട്ട് എനിക്ക് ഡ്രസ്സൊക്കെ പിഴിഞ്ഞ് തരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം അവരെ കൂട്ടിയിട്ട് താഴത്തേക്ക് പോയിട്ടോ. നല്ല വെയിലായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് 2 കപ്പ് അരി ഉണ്ടല്ലോ, അരി കഴുകിയിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് 1.5 മണിക്കൂർ നേരം ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ 4 ഉള്ളി ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓവറായിട്ട് കരിയാൻ പാടില്ല, അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് പോവും. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ആ ഒരു എണ്ണയിൽ കുറച്ച് കൂടുതലായിരുന്നു എണ്ണ, അപ്പോൾ കുറച്ച് മാറ്റിയിട്ടിട്ടുണ്ട്. കുറച്ച് എണ്ണയിൽ നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഒന്ന് 1 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വൈറ്റ് കളറായി വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഞാനിവിടെ കുഴിമന്തിയുടെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതും പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതൊന്ന് മിക്സായി വന്നാൽ നമ്മൾ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, 2 വലിയ ഉരുളൻകിഴങ്ങ് അത്യാവശ്യം വലിയ എന്താ പറയുക സൈസിൽ കട്ട് ചെയ്തിട്ട് അതോട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മസാല തയ്യാറാക്കാനുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ മല്ലിയില അതൊന്ന് അരച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് തക്കാളി, തൈര്, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും കൂട്ടിയിട്ട് ഒന്ന് മിക്സിയിലെ ജാറിലൊന്ന് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ പകുതി വേവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ 1 ക്യാരറ്റ് നീളത്തിലായിരുന്നു, പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള 1 മസാല ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കനും ഉരുളൻകിഴങ്ങും അതേപോലെ ക്യാരറ്റും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ കുറച്ച് കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ഗ്രാമ്പു ഏലക്ക,
അതേപോലെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഞാൻ വെള്ളം കളഞ്ഞിട്ട് ആണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതാ നമ്മുടെ മസാല ഉണ്ടല്ലോ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ വെന്തിട്ടുണ്ട്. അത് ഞാൻ വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് നമ്മുടെ മസാലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും മല്ലിയിലയും, മല്ലിയില ഫ്രൈ ചെയ്തിട്ടില്ല കേട്ടോ, മല്ലിയിലയും കറിവേപ്പിലും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ചോറ് ഇട്ടു അതിൻ്റെ മുകളിൽ പിന്നെ അങ്ങനെ ചെയ്തു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അടച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ സുർബിയൻ ബിരിയാണിയുടെ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, അപ്പോൾ ഇക്ക സംസ്കാരം കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വിളമ്പി വെക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, എന്താ പറയുക, നമ്മളെ ഈ ചോറിലുള്ള ഇതുണ്ടല്ലോ, എന്താ ഉരുളൻകിഴങ്ങ്, ഉരുളൻകിഴങ്ങൊക്കെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എന്തോ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ്. ബിരിയാണിയിൽ നിന്നും മന്തിയിൽ നിന്നുമൊക്കെ വിട്ടു നിൽക്കുന്ന ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. എന്നും ബിരിയാണിയും മന്തിയും കഴിച്ച് മടുത്ത ആൾക്കാർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു റൈസാണ്. അത് കുറേ മുന്നേ ഇറങ്ങിയിട്ടുള്ള ഒരു റൈസാണ് അല്ലേ. ഞാനിപ്പോഴാണ് ട്രൈ ചെയ്ത് നോക്കണത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. താങ്ക് യു.